സംവിധായകൻ വിനയനും ആഷിഖ് അബുവിനുമെതിരെ ഫെഫ്ക നേതൃത്വം. ഇരുവർക്കും സംഘടനയുടെ എതിർപ്പുണ്ടെന്ന് ട്രഷറർ സതീഷ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. മാക്ട് തകർന്നതിലെ വിരോധമാണ് വിനയന്. ആഷിഖ് അബു നിർമ്മിച്ച സിനിമയിൽ സാങ്കേതിക പ്രവർത്തകർക്ക് ശമ്പളം നൽകിയിട്ടില്ല. ഫെഫ്ക യോഗത്തിന് ശേഷം ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളെ കാണുമെന്നും സതീഷ് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന ഒരു സംഘടനയാണ് ഫെഫ്ക. എന്തായാലും ഫെഫ്കയിൽ അഫിലിയേറ്റ് ചെയ്ത മറ്റൊരു സംഘടനയുടെ നേതൃത്വമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്, ഔട്ട്ഡോർ വർക്കേഴ്സ് യൂണിയൻ. നിങ്ങൾ ഫെഫ്കയിൽ അഫിലിയേറ്റ് ചെയ്ത സംഘടനയാണല്ലേ? അതെ. സാധാരണ എന്ത് വിഷയം വന്നാലും മുന്നിൽ പ്രതികരിക്കാൻ ബി ഉണ്ണികൃഷ്ണൻ ഉണ്ടാകാറുണ്ട്. ഇതുവരെ പ്രതികരിക്കാത്തത് എന്ത് എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. നിങ്ങളുമായി ആശയവിനിമയം നടത്തിയോ ബി ഉണ്ണികൃഷ്ണൻ? തീർച്ചയായിട്ടും. നമ്മളുമായിട്ട് എന്ന് പറഞ്ഞാൽ ഇതിനിടയിൽ തന്നെ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞത് ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് മുന്നിലായിരിക്കാം. ഇല്ലാതെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന അടുത്ത ദിവസം തന്നെ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫെഫ്കയുടെ ഒരു ജനറൽ കൗൺസിൽ അടിയന്തരമായി വിളിച്ചു ചേർത്തു. ജനറൽ കൗൺസിൽ വിളിച്ചു ചേർത്തിട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എല്ലാ യൂണിയനുകളുടെയും 21 യൂണിയനുകളുടെയും കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും തന്നെ വായിക്കണമെന്നും എന്നിട്ട് അതിൽ നിങ്ങൾക്ക് പറയാനുള്ളതും നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം രേഖപ്പെടുത്തി ഈ വരുന്ന 2, 3, 4 തീയതികളിൽ എറണാകുളത്ത് വെച്ച് ഫെഫ്കയുടെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് OMCA ഹാളിൽ. നിലവിൽ രണ്ടുപേരാണ് ബി ഉണ്ണികൃഷ്ണെതിരെ പരസ്യമായ രംഗത്തെത്തിയിരിക്കുന്നത്. ഒന്ന് ഡയറക്ടർ വിനയൻ, ഒന്ന് ഡയറക്ടർ പ്രൊഡ്യൂസറും കൂടിയായ ആഷിഖ് അബു. എന്തെങ്കിലും കാരണമുള്ളതായി അറിയാമോ? കാരണം ഒരു ഡയറക്ടേഴ്സ് യൂണിയൻ്റെയും ഒരു പക്ഷേ ആഷിഖ് അബു പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ്റെയും ഭാഗമായി ഫെഫ്കയിൽ സഹകരിക്കുന്ന ആളായിരിക്കും അല്ലേ? ആഷിഖ് അബു ശരിക്കും ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയൻ അംഗം കൂടെയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഫെഫ്കയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഫെഫ്കയുടെ സംവിധാനങ്ങളെക്കുറിച്ചോ പരാതികളുണ്ടെങ്കിൽ ഫെഫ്കയുടെ ഏത് വേദിയിൽ വേണമെങ്കിലും പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇന്നുവരെ അങ്ങനെ ഫെഫ്കയുടേതായ ബന്ധപ്പെട്ട ഒരു വേദിയിലും പ്രതികരിച്ച് കണ്ടിട്ടേ ഇല്ല. അപ്പോൾ എന്തായിരിക്കും ഇങ്ങനെ ഒരു പ്രതികരണം? പറഞ്ഞാൽ ഫെഫ്കയുടെ യൂണിയൻ്റെ ഭാഗമാണ്, പക്ഷേ ജനറൽ സെക്രട്ടറിക്കെതിരെ പരസ്യമായ രംഗത്തെത്തിയിരിക്കുന്നു. സ്വാഭാവികമായി ഫെഫ്ക ഒരു വളരെ ശക്തമായി മലയാള സിനിമയിൽ നിൽക്കുന്ന ഒരു തൊഴിലാളി പ്രസ്ഥാനമാണ്. ആ രീതിയിൽ ഈ തൊഴിലാളി പ്രസ്ഥാനത്തിനെ ഏതെങ്കിലും രീതിയിൽ അസ്ഥിരപ്പെടുത്തണമെന്ന് അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ടോ എന്നെനിക്കറിയില്ല. ആ രീതിയിലുള്ള എന്തെങ്കിലും പ്രതികരണം, അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഉപദേശങ്ങളോ ആരുടെയെങ്കിലും നിർദ്ദേശങ്ങളോ കാരണമാവാം അദ്ദേഹം പ്രതികരിക്കും. പരാതി ആഷിഖ് അബുവിനെതിരെ ഫെഫ്കയിൽ പോയിട്ടുണ്ട്? ആഷിഖ് അബുവിനെതിരെ വ്യക്തിപരമായിട്ടല്ല. അദ്ദേഹം ഈ കഴിഞ്ഞ സിനിമയിൽ ഒരു 40 ലക്ഷത്തോളം രൂപ ഫെഫ്കയുടെ തൊഴിലാളികൾക്ക് കൊടുക്കാനുണ്ട്. ഡ്രൈവേഴ്സ്, പ്രൊഡക്ഷൻ യൂണിറ്റ്, ആർട്ട്, അങ്ങനെ വിവിധ വിഭാഗങ്ങളിൽ വർക്ക് ചെയ്ത ഫെഫ്കയുടെ തൊഴിലാളികൾക്ക് അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ഒരു 40 ലക്ഷത്തോളം രൂപ റെമുനറേഷൻ ബാലൻസ് ഉണ്ട്. അത് നമ്മുടെ ഏതെങ്കിലും ഒരു യൂണിയൻ്റെ ഏതെങ്കിലും ഒരു അംഗത്തിന് ഏതെങ്കിലും ഒരു വർക്കിൽ ഒരു അവരുടെ വേതനത്തിൽ എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ അത് ആ യൂണിയൻ അറിയിക്കുകയും ആ യൂണിയൻ അത് രേഖാമൂലം ഫെഫ്കയെ അറിയിക്കുകയും ഫെഫ്ക അത് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ അറിയിക്കുകയും പ്രൊഡ്യൂസേഴ്സ് യൂണിയനും ഫെഫ്കയും ചേർന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. ആ രീതിയിൽ പരാതികൾ ഫെഫ്കയിൽ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ അതും അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൻ്റെ ഭാഗമായോ എന്ന് എനിക്കറിയില്ല. വിനയൻ എന്താണ് വിനയൻ അങ്ങനെ ഒരു പറയാൻ കാരണം? സ്വാഭാവികമായി അദ്ദേഹം ഒരു ഫെഫ്കയ്ക്ക് മുമ്പേ ഈ തൊഴിലാളികളുടെ ഒരു പ്രസ്ഥാനം മാക്ട ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി ആയിട്ട് നയിച്ചുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു ഏകാധിപത്യ സ്വഭാവമുള്ളതായിരുന്നു. ഒരു രാജവാഴ്ച പോലെ അദ്ദേഹം തന്നെ എല്ലാം തീരുമാനിക്കുന്നു, അദ്ദേഹം തന്നെ എല്ലാം പറയുന്നു. അതിനൊരു ജനാധിപത്യമില്ലായിരുന്നു. നിങ്ങളെല്ലാം സംഘടനയിലുണ്ടായിരുന്നു? തീർച്ചയായിട്ടും. അപ്പോൾ അത് പിളർത്തി അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടാണോ നിങ്ങൾ ഫെഫ്കയിലേക്ക് വരുന്നത്? അത് പിളർത്തി എന്നുള്ളതല്ല, അതിൽ സ്വാഭാവികമായി അതുമായി യോജിച്ചു പോകാൻ പലർക്കും കഴിയാതെ വന്നു. ആ കഴിയാതെ വന്നതാണ്. അദ്ദേഹമാണ് ശരിയെങ്കിൽ നമ്മളൊക്കെ ഇപ്പോഴും അദ്ദേഹത്തിനോടൊപ്പം ഉറച്ച് നിൽക്കണ്ടേ? വ്യക്തമാണ്. എന്തായാലും ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളെ കാണും. അതിന് മുന്നോടിയായി വിവിധ സംഘടനകളുടെ ഒരു അഫിലിയേറ്റഡ് സംഘടനകളുടെ നിരവധി 21 സംഘടനകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് കൂടിയാലോചനകൾക്ക് ശേഷം പറയുമെന്നാണ് എന്തായാലും ഫെഫ്ക ട്രഷറർ കൂടിയായ സതീഷ് ഇപ്പോൾ റിപ്പോർട്ടോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഉമേഷ് ബാലകൃഷ്ണനുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. ഉമേഷ്, ഗുഡ് മോർണിംഗ്. AMMAക്ക് പിന്നാലെ ഫെഫ്കയിലും ഒരു പൊട്ടിത്തെറി. ഈ ആഷിഖ് അബു ഡയറക്ടേഴ്സ് യൂണിയൻ, ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ അംഗം കൂടിയാണ്. അതിൽ കടുത്ത എതിർപ്പ് അല്ലെങ്കിൽ പ്രതിഷേധം ബി ഉണ്ണികൃഷ്ണനെതിരെ കൃത്യമായ നിലപാട് പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അവർ എന്താണ് ഫെഫ്കയുടെ നിലപാട് എന്താണ് പറയുന്നത് ഈ വിനയനെതിരെയും ആഷിഖ് അബുവിനെതിരെയും?
തീർച്ചയായും ഫെഫ്കയുമായി ബന്ധപ്പെട്ട് ഒരു ഔദ്യോഗിക വേർഷൻ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. ഫെഫ്ക ട്രഷറാണ് ഇപ്പോൾ റിപ്പോർട്ടോടെ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും വലിയ വിമർശനങ്ങളുണ്ടാക്കി ഫെഫ്കയ്ക്കെതിരെ വിമർശനം നടത്തുകയും ഫെഫ്കെ നേതൃത്വത്തിലുള്ള ബി ഉണ്ണികൃഷ്ണനെതിരെ വ്യക്തിപരമായി കൂടി വിമർശനം നടത്തിയ രണ്ടു സംവിധായകരാണ് ഒന്ന് വിനയനും ഒന്ന് ആഷിക് കപൂറും. എന്നാൽ വിനയനും ആഷിക് കപൂറും ഫെഫ്കയോട് വലിയ എതിർപ്പാണ് എന്നുള്ളതാണ് ഫെഫ്ക ട്രഷറർ സതീഷ് റിപ്പോർട്ടറോട് പറഞ്ഞിരിക്കുന്നത്. അതിന് രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ ഒരു മാസം മുൻപ് ആഷിക് കപൂർ നിർമ്മിച്ച നിർമ്മാണം പൂർത്തിയായ സിനിമയുടെ പ്രതിഫലം, അതായത് സാങ്കേതിക പ്രവർത്തകർക്കുള്ള പ്രതിഫലം, അതായത് ഏകദേശം 40 ലക്ഷത്തോളം രൂപ വരും, അത് ഇതുവരെ കൊടുത്തിട്ടില്ല. ഇതേ തുടർന്ന് ഫെഫ്കയിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട് സാങ്കേതിക പ്രവർത്തകർ എല്ലാവരും കൂടി. അത് ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടാകാം ഇപ്പോൾ ഫെഫ്കയ്ക്കെതിരെ ആസൂത്രിതമായി ആഷിക് കപൂർ ഒരു പരാതി, ആഷിക് കപൂർ ഒരു ആരോപണം ഉന്നയിക്കാൻ, അല്ലെങ്കിൽ ഫെഫ്ക നേതൃത്വത്തിലുള്ള ബി ഉണ്ണികൃഷ്ണനെതിരെ ഒരു ആരോപണം ഉന്നയിക്കാൻ കാരണമായി പറയുന്നത്. അതുകൂടാതെ വിനയന് നേരത്തെ തന്നെ ഫെഫ്കയോട് എതിർപ്പുണ്ട്. കാരണം മാക്ടയെ തകർത്തത് ഫെഫ്കയാണ് എന്നാണ് അദ്ദേഹം കരുതുന്നത്. എന്നാൽ അദ്ദേഹം മാക്ടയിൽ കൃത്യമായ നിലപാടെടുക്കാതെ ഏകപക്ഷീയമായ നിലപാടുകളുമായി മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ടാണ് തങ്ങളുൾപ്പെടെയുള്ള ആളുകൾ മാക്ടയിൽ നിന്ന് ഇറങ്ങി ഫെഫ്കയിലേക്ക് വരാൻ കാരണം. എന്നാൽ അതിൻ്റെ ഒരു മാക്ട തകർന്നതിൻ്റെ ഒരു വിരോധമാണ് ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണനെതിരെയുള്ള വിമർശനങ്ങൾക്ക് കാരണമെന്നും ഫെഫ്ക ട്രഷറർ പറയുന്നുണ്ട്. 1, 2, 3 തീയതികളിൽ എറണാകുളത്ത് ഫെഫ്കയുടെ വിവിധ സംഘടനകൾ യോഗം ചേരുന്നുണ്ട്. യോഗം ചേർന്ന ശേഷം ബി ഉണ്ണികൃഷ്ണൻ ഫെഫ്കയുടെ നിലപാട് മാധ്യമങ്ങളെ കണ്ട് വിശദീകരിക്കുമെന്നും, അതിനു മുൻപ് ഫെഫ്കയിൽ തന്നെ 21 സംഘടനകൾ അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സംഘടനകളുടെയും വിവരങ്ങൾ, എല്ലാ സംഘടനകൾക്ക് പറയാനുള്ളതും കേൾക്കണം, കേൾക്കാൻ വേണ്ടിയാണ് ഈ ഒരു സമയമെടുക്കുന്നത്. അതിനുശേഷം കൃത്യമായി നിലപാട് ബി ഉണ്ണികൃഷ്ണൻ തന്നെ വ്യക്തമാക്കുമെന്നും ഫെഫ്ക ട്രഷറർ വ്യക്തമാക്കുന്നു. ശ്രുതി തുളസി, ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.